വിഎം സുധീരനെയും മുല്ലപ്പള്ളി രാമചന്ദ്രനെയും പോലെ തന്നെ ഇപ്പൊ ശരിയാക്കി കളയും എന്നുള്ള വെല്ലുവിളിയുമായി കെപിസിസി അധ്യക്ഷ പദവിയിലെത്തിയ കെ സുധാകരനും സംഘടനാ ഭാരവാഹികളെ നിശ്ചയിക്കുന്നതിലും മൊത്തത്തിലുള്ള അഴിച്ചുപണിയിലുമൊക്കെ വല്ലാത്ത തലവേദനയിൽ തന്നെയാണ്. ഗ്രൂപ്പുകൾക്ക് അതീതമായി ഉറച്ച തീരുമാനങ്ങളുമായി മുന്നോട്ട് എന്നുള്ള പ്രഖ്യാപനവുമായി വന്ന കെപിസിസി പ്രസിഡന്റുമാർക്കൊക്കെ ഉണ്ടായ ദുർഗതി തന്നെ സുധാകരനും ഉണ്ടാകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ കൂടി സുധാകര ഭക്തർ ആടിത്തിമിർക്കുന്നുണ്ട് എങ്കിലും കാര്യത്തിലേക്ക് അടുക്കുമ്പോൾ ഒരു പുല്ലും നടക്കുന്നില്ല എന്ന യാഥാർത്ഥ്യമാണുള്ളത്. ഭാരവാഹികൾ 51 പേർ മതി എന്നൊക്കെയുള്ള തീരുമാനം എടുത്തു വച്ചു. പക്ഷേ ഈ 51 പേർ ആര് എന്നുള്ളത് കണ്ടെത്താൻ ഇപ്പോൾ ഉച്ചം കുത്തി നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. അതുപോലെ തന്നെ ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റുന്ന കാര്യത്തിൽ 14 ഡി സി സി പ്രസിഡന്റുമാരെ മാറ്റി അവിടെ പുതിയ ആളുകളെ കൊണ്ടുവരുന്ന കാര്യത്തിൽ പോലും ഒരു തീരുമാനത്തിലേക്ക് എത്താൻ ഇത്രയും ദിവസമായിട്ടും സാധിക്കുന്നില്ല. പാർലമെൻറ് സമ്മേളനത്തിന് പോലും പോകാതെ ആശാൻ ചർച്ചയോട് ചർച്ചയാണ്. സ്വന്തമായൊരു പട്ടികയൊക്കെ ഉണ്ടാക്കി വച്ചിരുന്നു, പക്ഷേ അത് പോക്കറ്റിലിട്ടിരുന്നാൽ മതി എന്ന് ഇവിടുത്തെ ഗ്രൂപ്പ് മാനേജർമാർ പറഞ്ഞു. അങ്ങനെ എല്ലാ കാര്യത്തിലും ഗ്രൂപ്പിനെ വെട്ടിയിട്ട് ആളാവാമെന്ന് വിചാരിക്കുകയാണെങ്കിൽ സുധാകരനും സുധാകരൻ്റെ ആളുകളും കൂടി കോൺഗ്രസ് കൊണ്ടുപോയാൽ മതി എന്നുള്ള നിലപാട് തന്നെയാണ് ഗ്രൂപ്പ് നേതാക്കന്മാർ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഡി സി സി പ്രസിഡന്റിൻ്റെ കാര്യത്തിലും ഭാരവാഹികളുടെ കാര്യത്തിലും ഒന്നും ഒരു ധാരണയുമാകാത്തത്. ഇപ്പോൾ ഡി സി സി പ്രസിഡന്റുമാരിൽ ഏകദേശ ധാരണ പട്ടിക പ്രകാരം 4-5 പേരുടെ പേര് ഇട്ട് വച്ചിട്ടുണ്ട്. അതാണ് ധാരണ. ഇപ്പോൾ തിരുവനന്തപുരത്ത് മുൻ ഡി സി സി പ്രസിഡന്റായിരുന്ന വി എസ് ശിവകുമാർ, ശിവകുമാർ പറയുന്നത് എന്നെ ഡി സി സി പ്രസിഡന്റാക്കിയില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്നുള്ള നിലപാടാണ്. കാരണം മന്ത്രിയല്ല, എം എൽ എ അല്ല, അതുകൊണ്ട് തന്നെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഡി സി സി പ്രസിഡന്റ് സ്ഥാനം വേണമെന്നുള്ളതാണ്. ടി ശരചന്ദ്ര പ്രസാദ് മുൻ എം എൽ എ, പാലോട് രവി, ആർ വത്സലൻ, ഇങ്ങനെ ചിലരുടെ പേരുകളാണ് തിരുവനന്തപുരത്ത് മുഖ്യമായും പരിഗണിക്കുന്നത്. കൊല്ലത്ത് ജ്യോതികുമാർ ചാമക്കാലയും ഷാനവാസ് ഖാനും എം എം നസീറിൻ്റെയും പേരുകൾ പരിഗണനയ്ക്ക് വരുന്നു. പത്തനംതിട്ടയിൽ രണ്ട് സതീഷുമാരാണ് പരിഗണനയിലുള്ളത്. സതീഷ് വരിക്കണ്ണമണ്ണിലും അതുപോലെ തന്നെ മറ്റൊരു സതീഷും. ആലപ്പുഴയിൽ വനിതാ പ്രാതിനിധ്യം എന്നുള്ള നിലയിൽ ഷാനിമോൾ ഉസ്മാൻ്റെ പേരിന് മുൻഗണനയുണ്ട്. എങ്കിലും അവിടെയും ബാബു പ്രസാദിൻ്റെ പേരടക്കം മറ്റ് ഗ്രൂപ്പുകാർ മുന്നോട്ട് വച്ചിട്ടുമുണ്ട്. ഇപ്പോൾ എറണാകുളത്ത് മുഹമ്മദ് ഷിയാസിൻ്റെ പേരിന് മുൻതൂക്കമുണ്ട്. തൃശ്ശൂരിൽ പത്മജയുടെയും പേരിന് മുന്തിയ പരിഗണന നൽകുന്നുണ്ട്. പാലക്കാട്ട് എ വി ഗോപിനാഥും ബലരാമനും തമ്മിലാണ് മത്സരം. കാസർഗോട്ട് ബാലകൃഷ്ണൻ പെരിയയുടെ പേരും നീലകണ്ഠൻ്റെ പേരും ഖാദർ മങ്ങാടിൻ്റെ പേരും പരിഗണിക്കുന്നു. കണ്ണൂരിൽ മാർട്ടിൻ ജോർജിന് വലിയ മുൻതൂക്കം ഡി സി സി പ്രസിഡൻ്റാകുന്നതിനുണ്ട്. അത്തരത്തിൽ വിവിധ ജില്ലകളിലേക്ക് 4-5 ആളുകളുടെ പേരുകൾ വിവിധ ഗ്രൂപ്പുകളുടെയും ഗ്രൂപ്പ് നേതാക്കളുടെയും ഒക്കെ നോമിനികളായി സുധാകരൻ്റെ പട്ടികയ്ക്കൊപ്പം തന്നെ ചേർത്ത് വച്ച് ഇങ്ങനെ അന്തം വിട്ട് മാനത്തോട്ട് നോക്കിയിരിക്കുകയാണ്. ഇനി പതിവ് പോലെ കേരളത്തിൽ നടക്കാറുള്ള ആ പ്രക്രിയ നടക്കണം, ഗ്രൂപ്പ് വീതം വയ്പ്പ്. ആ ഗ്രൂപ്പ് വീതം വയ്പ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഹൈക്കമാൻഡിന് മുന്നിൽ കാട്ടി അതിന് കീഴേ ഒരു ഒപ്പ് വാങ്ങാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളൊരവസ്ഥയിലാണ് സുധാകരനും എത്തി നിൽക്കുന്നത്.